ഹലോ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബയോളജിയിലെ കുറച്ച് ടോപ്പിക്സാണ്. ആദ്യം തന്നെ ബയോളജിയുടെ പിതാവ് അരിസ്റ്റോട്ടിലാണ്. ബയോളജി എന്നുള്ള പദം ആദ്യമായിട്ട് കൊണ്ടുവരുന്നത് ലാമാർക്കാണ്. സുവോളജിയുടെ പിതാവ് അരിസ്റ്റോട്ടിൽ. ബോട്ടണിയുടെ പിതാവ് തിയോഫ്രാസ്റ്റസ് ആണ്. മോഡേൺ ബോട്ടണിയുടെ പിതാവാണ് കാൾ ലിനേയസ്. ഇന്ത്യൻ ബോട്ടണിയുടെ പിതാവ് വില്യം റോക്സ്ബർഗ്. എവല്യൂഷൻ തിയറി അഥവാ പരിണാമ സിദ്ധാന്തത്തിൻ്റെ പിതാവ് ചാൾസ് ഡാർവിനാണ്. മ്യൂട്ടേഷൻ തിയറി അഥവാ ഉൾപരിവർത്തന സിദ്ധാന്തത്തിൻ്റെ പിതാവ് ഹ്യൂഗോ ഡെവ്രിസ്. ഫാദർ ഓഫ് മോഡേൺ ടാക്സോണമി അല്ലെങ്കിൽ വർഗീകരണ ശാസ്ത്രത്തിൻ്റെ പിതാവ് കാൾ ലിനേയസ്. മനുഷ്യൻ്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള പഠനമാണ് ആന്ത്രോപൊജനസിസ്. മനുഷ്യ ശരീരത്തിലെ മെഷർമെൻറ്റ്സിനെ കുറിച്ചിട്ടുള്ള സയൻറ്റിഫിക് ആയിട്ടുള്ള സ്റ്റഡിയെ ആന്ത്രോപോമെട്രി എന്ന് പറയും. മനുഷ്യൻ്റെ ശാസ്ത്രീയ നാമം ഹോമോ സാപ്പിയൻസ്. മനുഷ്യൻ സാപ്പിയൻസ് എന്ന സ്പീഷീസിൽ ഉൾപ്പെടുന്നു. മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള അടിസ്ഥാന വിവരങ്ങളിലേക്ക് കിടക്കാം. മനുഷ്യൻ്റെ സാധാരണ താപനില 37 ഡിഗ്രി സെൽഷ്യസ് അല്ലെങ്കിൽ 98.6 ഫാരൻഹീറ്റ്. ആകെ അസ്ഥികൾ 206. ആകെ പേശികൾ 639. മനുഷ്യൻ്റെ ക്രോമസോം സംഖ്യ 46 അല്ലെങ്കിൽ 23 ജോഡി എന്നും പറയാം. നാഡികൾ 43 ജോഡി. ഇതിൽ 12 ജോഡി ശിരോനാഡിയും 31 ജോഡി സുഷുമ്നാ നാഡിയുമാണ്. ആകെ അവയവങ്ങൾ 80. 79ാമത്തെയും 80ാമത്തെയും അവയവം ഈ അടുത്താണ് കണ്ടുപിടിച്ചിട്ടുള്ളത്. അതിനെക്കുറിച്ച് വിശദമായിട്ട് നമുക്ക് ഈ വീഡിയോയുടെ ഒടുക്കം പറയാം. ഇനി മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവവും ഏറ്റവും വലിയ ജ്ഞാനേന്ദ്രിയവും ത്വക്കാണ്. അതുപോലെ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരിക അവയവം കരളാണ്. ഏറ്റവും വലിയ ഗ്രന്ഥിയും കരളാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അന്തസ്രാവി ഗ്രന്ഥി തൈറോയിഡ് ഗ്രന്ഥി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഫീമറാണ്. 50 സെൻറ്റിമീറ്ററാണ് വലിപ്പം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ പേശി ഗ്ലൂട്ടിയസ് മാക്സിമസ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളമുള്ള കോശവും ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള കോശവുമാണ് നാഡികോശം അഥവാ ന്യൂറോൺ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥിയാണ് സ്റ്റേപ്പിസ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളമേറിയ പേശി സാർട്ടോറിയസ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ പേശി സ്റ്റെപ്പീഡിയസ്. തെറ്റിപ്പോവരുത്, ആദ്യം പറഞ്ഞത് സ്റ്റേപ്പിസും ഇത് സ്റ്റെപ്പീഡിയസുമാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ബലമുള്ള പേശി യൂട്ടറസ് മാക്സിമസ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഓക്സിജൻ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കുറച്ചുള്ള മൂലകം മഗ്നീഷ്യം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം കാൽസ്യം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കാഠിന്യമേറിയ ഭാഗം ഇനാമൽ. ഇനി ഈ അടുത്ത് കണ്ടുപിടിച്ച 79ാമത്തെയും 80ാമത്തെയും അവയവങ്ങളെ പരിചയപ്പെടാം. 79ാമത്തെ അവയവമാണ് മെസൻട്രി. നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിലെ അതായത് ദഹന വ്യവസ്ഥയിലെ ഒരു പുതിയ ഓർഗനാണ് മെസൻട്രി എന്ന് പറയുന്നത്. മെസൻട്രി നമ്മുടെ കുടലുകൾക്കിടയിൽ ഒരു മടക്കുപാളി പോലെയാണ് സ്ഥിതി ചെയ്യുന്നത്. 80ാമത് അവയവമാണ് ഇൻഡസ്റ്റീഷ്യം. ഫ്ലൂയിഡ് നിറഞ്ഞ അറകളുടെ ഒരു ശൃംഖലയാണിത്. ക്യാൻസർ സെൽസിന് നമ്മുടെ ശരീരത്തിലുള്ള മറ്റു ഭാഗങ്ങളിലേക്ക് പടരുന്നത് ഇതിലെ ലിക്വിഡ് പാർട്സിലൂടെയാണ്. നമ്മുടെ ശരീരത്തിനേൽക്കുന്ന ക്ഷതങ്ങളുടെ ആഘാതം കുറയ്ക്കാനായിട്ട് ഈ അവയവം ഹെൽപ്പ് ചെയ്യുന്നു. മൗണ്ട് സിനാൻ ബേത്ത് ഇസ്രായേൽ മെഡിക്കൽ സെൻ്ററിലെ ഡോക്ടർ ഡേവിഡ് കാർലോക്ക്, ഡോക്ടർ പാട്രോസ് ബെനിയസ് എന്നിവരുടെ നേതൃത്വത്തിൽ ഒരു ക്യാൻസർ റിസർച്ചിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു അവയവം കണ്ടുപിടിക്കുന്നത്. ഇതിനെക്കുറിച്ചിട്ടുള്ള അനാലിസിസ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത് സയൻറ്റിഫിക് റിപ്പോർട്ട്സ് എന്ന് പറയുന്ന ജേണലിലാണ്. മനുഷ്യ ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളിലും ഈ ഫ്ലൂയിഡ് നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവമാണിതെന്ന് ശാസ്ത്രലോകം പറയുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ വരുന്ന കുഞ്ഞു ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു.